നമ്മളിപ്പോൾ നിൽക്കുന്ന ശശി തരൂരിന്റെ സ്വന്തം മണ്ഡലമായ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലാണ്. അടുത്ത ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ശശി തരൂർ ഇവിടെ മത്സരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഇനിയും ജയിച്ചു കയറാനാവുമോ? ഈ ഒരു ലോക്സഭാ തിരഞ്ഞെടുപ്പ് നേരിടാൻ കോൺഗ്രസ് അദ്ദേഹത്തിന് സ്ഥാനം കൊടുക്കുമോ? അങ്ങനെ സ്ഥാനം കൊടുത്താൽ തന്നെ ഇവിടുത്തെ ജനങ്ങൾ അദ്ദേഹത്തെ അംഗീകരിക്കുമോ? ഇവിടുത്തെ വികസന പ്രവർത്തനത്തിൽ അദ്ദേഹത്തിന്റെ ഉള്ള പങ്ക് എത്രമാത്രമാണ്? ഇതെല്ലാം നമുക്ക് അവരോട് ചോദിച്ചറിയാം. അദ്ദേഹത്തിന് ഒരു പ്രവർത്തനം വന്നിട്ടില്ല. ജയിച്ചു പോയതിനു ശേഷം ജയിക്കുമെന്ന് പറഞ്ഞാൽ ആള് മണ്ടന്മാരായ ആൾക്കാർ വോട്ട് ചെയ്താൽ ജയിക്കും. ഇത്ര നേരത്തെ ഒരു ഈ അരി ഞങ്ങൾ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഇവിടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരാളും തന്നെ. ഞാൻ ശശി തരൂരിൻ്റെ പ്രവർത്തനം മെച്ചമെന്ന് പറയാൻ ഒക്കില്ല. ഇല്ല അവരവിടെ നമ്മളൊന്നും കാണുന്നില്ലല്ലോ. മെച്ചമെന്ന് പറയാനൊക്കില്ല. ഈ അടുത്ത പ്രാവശ്യം നിന്നാൽ പിന്നെ ഈ ക്രിസ്ത്യൻസഭയുടെ വോട്ടുള്ള കൊണ്ട് എങ്ങനെയാണെന്ന് പറയാൻ ഒക്കില്ല. ചിലപ്പോൾ കാലാ എങ്ങോട്ട് തിരിയുമെന്ന് അങ്ങനെ അറിയാൻ ഒക്കില്ലല്ലോ. ബി ജെ പി ഒരു കാരണവശാലും പിടിച്ചെടുക്കില്ല. ഇല്ല ഇല്ല എത്ര വലിയ ശക്തനായ നേതാവ് വന്നാലും പിടിക്കില്ല വരികയില്ല. ബി ജെ പിക്ക് ഒരു സീറ്റ് കിട്ടുകയൊന്നുമില്ല. ബി ജെ പിക്ക് അത്രയും ഉറപ്പൊന്നുമില്ല. ഈ മണ്ഡലത്തിൻ്റെ ഏറ്റവും വലിയ വലത കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു നേരത്തെ എം എം കോന്നാരൻ മുതലിഞ്ഞോട്ടാണ്. തിരിച്ച് ആ അവർക്ക് വീണ്ടും വരവ് സാധ്യതയുണ്ട്. പ്രവർത്തനത്തെ പറ്റി പ്രവർത്തനം കുഴപ്പമില്ലാത്ത പ്രവർത്തനമാണ്. ഒരു കാരണവശാലും ബി ജെ പിക്ക് പോകില്ല. ശക്തരായിരുന്നാലും പോകില്ല. ഈ കണ്ടീഷനിൽ വന്നിട്ട് മാസ് പാർട്ടിയുടെ ഒപ്പത്തേക്കാണ് നിൽക്കുന്ന അതാണ്. ജയിക്കും ജയിക്കും. ശശി തരൂരിൽ നിന്ന് ജയിക്കും. ഇപ്പോഴത്തെ പ്രവർത്തനം കുഴപ്പമൊന്നുമില്ല. നല്ല പ്രവർത്തനം തന്നെയാണ്. അദ്ദേഹം ജയിക്കുന്ന തീർച്ചയായിട്ടും ജയിക്കും. മോദി ഇവിടെ വന്നു എന്തായാലും മോദി ഇവിടെ വന്നു ജയിക്കുമെന്ന് ഉറപ്പില്ല. പക്ഷേ നമുക്കറിയില്ല. കോയിസാണ്. കോയിസിൻ്റെ ആൾ നല്ലവനാണ്. കുഴപ്പമില്ല. സാറ് ഇതിനെപ്പറ്റി എല്ലാം ക്ലിയറാണ്. എവിടെ നിന്നാലും അടുത്ത ജയിക്കും. നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. സാറുമായിട്ട് ഒരിക്കൽ ഞാൻ ഡീൽ ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. സാറാൾ സ്മാർട്ടാണ്. എല്ലാ സാറെന്ന് വെച്ച് കഴിഞ്ഞാൽ യു എൻ അണ്ടർ സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ പുള്ളിക്കുള്ള നോളജ് ഉണ്ട്. പുള്ളി അടുത്ത് വന്നു കഴിഞ്ഞാൽ നല്ലൊരു മിനിസ്റ്റർ ആയിരിക്കും എന്നാണ് പറയുന്നത്. അല്ല ശശി തരൂർ സാറ് ജയിക്കും ഉറപ്പാണ് എനിക്ക്. ഇനി ഇന്ന് ഇല്ല ഇല്ല സാറ് ജയിക്കുമെന്ന് എനിക്കറിയാം. സാറ്